കുറച്ച് കയറ്റി, സൗണ്ട് കുറച്ച് കയറ്റിടുക, സൗണ്ട് കുറച്ച് കയറ്റിടുക. നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ആ പുറകിലിരിക്കുന്ന ആൾക്കാരൊക്കെ കുറച്ച് ഫ്രണ്ടിലേക്ക് വരികയാണെങ്കിൽ നന്നായിരിക്കും. കുറച്ചുകൂടെ നമുക്കിങ്ങനെ കുറച്ച് കഥകളും കുറച്ച് ചൊല്ലുകളൊക്കെ ആയിട്ട് പാടിപ്പറഞ്ഞ് മുന്നോട്ട് പോകാമെന്ന് ആഗ്രഹിക്കുന്നു. കുറച്ച് ഫ്രണ്ടിലേക്ക് വന്നാൽ നന്നായിരിക്കും. വയനാട് അറിയാം, ഏറ്റവും കൂടുതൽ പല ഗോത്രത്തിൽപ്പെട്ട ഗോത്രവിഭാഗങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു ജില്ലയാണ്. വയനാടിൻ്റെ പാട്ടുപറച്ചിൽ, വയനാടിൻ്റെ കളിക്കമ്പളം നിങ്ങളുടെ ഇവരുടെയും സ്നേഹത്തോടെ ആരംഭിക്കട്ടെ. കണ്ടുകോളം മുണികെട്ടുറുമാലി പിടിച്ചു നേരെ കാലം കളിക്കണോ വന്തൊരു വടുവരവാദിയെ വെച്ചെടുക്കുന്നവനാദിയോ എന്ന നാടും കൊണ്ട് ഇൻഷുറൻസ് കുടിച്ചു കൊണ്ടനെ കാണുമ്പോൾ ഒരു കണ്ണരയ്ക്ക് ഒരു കണ്ണ വെച്ചിലെ കുമ്പിട്ടുകാരി കൊണ്ട് കാര്യപ്പെട്ടുകൊണ്ടോ എന്ന നാടും കൊണ്ട് ആൺഞണ്ട് പറയുകയാണ്, പെൺഞണ്ട് നിന്നെയാണോ എന്നെയാണോ എന്നറിയില്ല. നമ്മുടെ നാട്ടിലെല്ലാം വിദേശ പക്ഷികൾ വന്നിട്ടുണ്ട്. കാലിന് നീളമുള്ള പക്ഷികൾ, ചിറകിന് വീതിയുള്ള പക്ഷികൾ, കൊക്കിന് അധികം നീളമുള്ള പക്ഷികൾ, പല നിറത്തിലുള്ള പക്ഷികൾ, പല സ്വഭാവത്തിലുള്ള പക്ഷികൾ. ഇവിടെ ഇതാ വയലിലിരിക്കുന്നുണ്ട്, ആ വരമ്പിലിരിക്കുന്നുണ്ട്. നിന്നെയാണോ എന്നെയാണോ എന്നറിയില്ല. അവരെ നമ്മൾ കൊത്തിക്കൊല്ലു. നിന്റെ നെഞ്ചിൽ കുത്തിയിട്ട് നിന്റെ നെയ്നീര് കുടിച്ചിട്ട് അതിന്റെ ബാക്കിയുള്ള അതിന്റെ എസൻസ് മൊത്തം എടുത്തിട്ട് നിന്റെ തോട് നിന്റെ ഉരുക്കുകാലും അവര് വിദേശികൾക്ക് പഠിക്കാനൊക്കെ കൊടുക്കും എന്ന് പറയുന്ന ഒരു പക്ഷി നോക്കി നോക്കുന്നുണ്ട്. അവിടെ കഴുത്തിൽ വെച്ചിട്ടുള്ള ഒരു പക്ഷി, ആ പക്ഷിയുടെ പേരെനിക്കറിയില്ല. ആ പക്ഷിയിൽ നിന്ന് നോക്കുന്നുണ്ട്. അതുകൊണ്ട് കുണ്ട് പാടിയിട്ട് കുണ്ടിനുള്ളിൽ കയറിക്കോ, മണ്ട് പാടിയിട്ട് മണ്ടിനുള്ളിൽ കയറിക്കോ, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ജീവൻ ഉണ്ടാവില്ല. കുഞ്ചി കുഞ്ചി നിങ്ങൾ
വിലവയ്യ, അതായത് ആഞ്ഞന്റെ നിന്നെ മാത്രം, എന്നെ മാത്രമല്ല നിന്നെയും നോക്കുന്നുണ്ട്. അവിടെ നമ്മുടെ ഊരിനെയും നോക്കുന്നുണ്ട് ഈ പക്ഷികൾ. അതുകൊണ്ട് കൊണ്ടുമാണ്ടിട്ട് അതിനുള്ളിൽ കയറിക്കാം. കുരുവിയ കുരുവിയ നിലവാങ്ങുന്നത് നാട് മൊത്തം പറയുകയാണ്, നിങ്ങളോട് മാറിക്കും, പെട്ടെന്ന് ബന്ധിനുള്ളിൽ കയറിക്കും, നിങ്ങളുടെ നെഞ്ചിൽ കൊട്ടിയിട്ട് നിങ്ങളുടെ നെയ്നീര് പിടിച്ച് അവര് നിങ്ങളെ ഇറുക്കുകാലും കൊമ്പും എല്ലാം കളയും. നെഞ്ചുകം കൊത്തി നെയ്നീര് കുടിച്ച് താലിയും കൊമ്പും ചാടിടുവാനോ നിന്നെ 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 നെഞ്ചുകം കൊത്തി നെയ്നീര് കുടിച്ച് താലിയും കൊമ്പും ചാടിടുവാനോ നിന്നെ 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 നെഞ്ചുകം കൊത്തി നെയ്നീര് കുടിച്ച് താലിയും കൊമ്പും ചാടിടുവാനോ നിന്നെ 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 എന്നെ എന്നെ അടിയേറെ നിറയെ വെച്ച് കാലം പോയിക്കാലേ ഒന്നൊന്നര ലക്ഷം വരുന്ന കിനാദിക അഥവാ പണിയർ എന്ന് പറയുന്ന ഒരു വിഭാഗത്തിന്റെ റാവുള അടിയർ എന്ന് പറയുന്ന വിഭാഗത്തിന്റെ കമ്പളനാട്ടി കമ്പള കലയുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചൊല്ലാണ് ഇപ്പൊ കേട്ട ചൊല്ല്. ഇത് വയനാടിന്റെ പച്ചയായിരുന്ന വയനാടിന്റെ നാട്ടിലേക്ക് വന്ന കുടിയേറ്റത്തിന്റെ ഏറ്റവും വിഷമിപ്പിക്കുന്ന, ഏറ്റവും വേദനിപ്പിക്കുന്ന കഥ പറയുന്ന വാക്കുകളും വരികളുമാണ്. അത് മാത്രമല്ല, ഇത്രയും വേദന ഉള്ളപ്പോഴും ആ മനുഷ്യർ, ആ കാട് ചിരിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്, പ്രണയിക്കുന്നുണ്ട്. പല ഗോത്രത്തിൽപ്പെട്ട ആണും പെണ്ണും, ഒരേ ഗോത്രത്തിലുള്ള ആൺകുട്ടിയും പെൺകുട്ടിയും അവർ പ്രണയിക്കുന്നുണ്ട്. അവരുടെ ലോകം, കാടാണ് അവരുടെ ലോകം എന്നറിഞ്ഞ് അവർ പാടുകയാണ്. കാവിലി കണ്ടു മയങ്ങിച്ചു പൊണ്ണെ നിന്നെ, കാവിലി കണ്ടു മയങ്ങിച്ചു, നാണിച്ചു നെഞ്ചു മലഞ്ചുളെ കൈയിട്ടു മാടി വിളിച്ചേനെ, ഉള്ളു നിറഞ്ചു എന്നെ മലഞ്ച എന്നെ മണവാള. കാവിലി കണ്ടു മയങ്ങിച്ചു പൊണ്ണെ നിന്നെ, കാവിലി കണ്ടു മയങ്ങിച്ചു, കൈകും നല്ല കരികളെയും ചാന്തുമാല കുപ്പിവളെ, കൈ നിറച്ചുമെങ്കിലേ ചിരി നിറഞ്ചവളെ. കാവിലി കണ്ടു മയങ്ങിച്ചു നിന്നേലവ, കാവിലി കണ്ടു മയങ്ങിച്ചു, നാണിച്ചു നെഞ്ചു മലഞ്ചുളെ കൈയിട്ടു മാടി പൊളിച്ചേനെ, ഉള്ളു നിറഞ്ചു എന്നെ മലഞ്ച എന്നെ മണവാള. പൂവിരുന്ന കാടു നിറഞ്ച, പൂവിരുന്ന കാടു നിറഞ്ച, പൂവത്തേനു നിറഞ്ച വഞ്ചമാ വഞ്ചമായി എന്നെ കൂട്ട, നീയു വഞ്ചമാ വഞ്ചമാ ചിങ്കിരിയേ.
ഒരു ഭാഗത്തൊരു പ്രണയമുണ്ടെങ്കിൽ മറുഭാഗത്ത് അവനെ കൊല്ലുന്ന തരത്തിലുള്ള ആ കാടിനെ, ആ ജീവനെ കൊല്ലുന്ന തരത്തിലുള്ള യാത്രയാണ് ഇന്ന് കേരളത്തിന്റെ മുക്കിലും മൂലയിലുമുള്ള ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ദളിത് ആദിവാസി വിഭാഗത്തിൽപ്പെട്ട അടിയ പണിയ പുലയ ചെറുമ എന്ന് പറയുന്ന വിഭാഗത്തിനെ നമ്മൾ നമ്മുടെ ഓരോ കണ്ണുകളും നോക്കിക്കാണുന്നത് അങ്ങനെയാണ്. അവന്റെ പ്രണയത്തെ അവനൊന്ന് പ്രണയിക്കുകയാണെങ്കിൽ, അവനൊരു സ്ഥലത്തിരുന്ന് ഒന്നിരുന്ന് സംസാരിക്കുകയാണെങ്കിൽ അവിടെ അത് മോശമായിട്ടാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ കണ്ണുകൾ, നമ്മുടെ കയ്യിലുള്ള ഫോണുകൾ ഒക്കെ. അവന് പാടാൻ അറിയില്ല, അവന് ആടാൻ അറിയില്ല, അവന്റെ ജീവിതം എങ്ങനെയാണെന്ന് നമ്മൾ അടിച്ചേൽപ്പിക്കുകയാണ്. അപ്പൊ എവിടെയാണ് ഒരു ഗോത്രത്തിൽപ്പെട്ട ഒരു ആദിവാസിയായ ഒരു ആൺകുട്ടിക്ക്, ഒരു പെൺകുട്ടിക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു സ്വാതന്ത്ര്യം എവിടെയാണ്? മഴയെ മഴയെ പെയ്യും. ഇത് ആ ഗോത്രം മണ്ണിനോടടുത്ത്, മണ്ണിനോട് കഥ പറഞ്ഞ്, മണ്ണിൽ പണിയെടുത്ത് ആ വിയർപ്പ് മൊത്തം മണ്ണിൽ അലിയിച്ചു വീഴുമ്പോൾ നമ്മളൊരു ഭാഗത്തിൽ ഇരുന്നിട്ട് 4 നില വീട് കെട്ടാനും 5 നില വീട് കെട്ടാനും നമ്മൾ ആഭരണങ്ങൾ വാങ്ങി കഴുത്തിലിടാനും അത് നമ്മളൊരു മുഖ്യധാര എന്ന് കാണിക്കാനും മാത്രം പെടുമ്പോൾ ഇങ്ങനെയുണ്ട്. മാമലനാട് വയൽനാട്, മലമഞ്ഞിൽ തടുത്ത വയനാട്, പുൽനാമ്പുകൾ നരവന്നാൽ മരം വാടിയ മുത്തശ്ശിയാണീ വയനാട്. എന്റെ നാടിനെ കുറിച്ചാണ്. മാമലനാട് വയൽനാട്, മലമഞ്ഞിൽ തടുത്ത വയനാട്, പുൽനാമ്പുകൾ നരവന്നാൽ മരം വാടി മുത്തശ്ശിയാണീ വയനാട്, മുത്തശ്ശിയാണീ വയനാട്. മാമലനാട് വയൽനാട്, മലമതിലുകൾ തീർത്തു വയനാട്, പഴശ്ശിപ്പറങ്കികൾ ഒളിപോരടിച്ച കനകം വിളയും വയനാട്, ഈ കനകം വിളയും വയനാട്. കവനിക്കുറുവ കാരാപ്പുഴ ബാണാസുര ഈ നാട്, കരുതണ്ടൻ ചങ്ങല എടക്കൽ മുത്തങ്ങ ചെമ്പ്രാമലയും ഈ നാട്. കവനിക്കുറുവ കാരാപ്പുഴ ബാണാസുര ഈ നാട്, കരിതണ്ടൻ ചങ്ങല എടക്കൽ മുത്തങ്ങ ചെമ്പ്രാമലയും ഈ നാട്. പാപനാശിനി ഒഴുകുന്നു, അടിയാത്തി പെണ്ണവൾ വിങ്ങുന്നു, പാപം കഴുകാൻ വന്നവരിവിടെ കാമം തീർത്തത മറയുന്നു. പാപനാശിനി ഒഴുകുന്നു, അടിയാത്തി പെണ്ണവൾ വിങ്ങുന്നു, പാപം കഴുകാൻ വന്നവരിവിടെ കാമം തീർത്തത മറയുന്നു. കാട്ടുഞാവൽ കാപ്പറിച്ചവൾ കാടിന്റെ സുന്ദരിയാണവൾ, കാട്ടുഞാവൽ കാപ്പറിച്ചവൾ കാടിന്റെ സുന്ദരിയാണവൾ. അവളെ കാണുമ്പോൾ നമ്മൾ മുഖം തിരിക്കും, മുഖം വളിക്കും. വൃത്തിയില്ല വിദേശിയല്ലവൾ സംവരണക്കാരി, കുളിക്കാത്തവൾ ഐത്തക്കാരി എന്ന് വിളിക്കും. വൃത്തിയില്ല വിദേശിയല്ലവൾ സംവരണക്കാരി, കുളിക്കാത്തവൾ ഐത്തക്കാരി എന്ന് വിളിക്കും. എന്നിട്ടോ കാടറിയാതെ പുഴയറിയാതെ കാറ്ററിയാതെ, കാടറിയാതെ പുഴയറിയാതെ കാറ്ററിയാതെ പുണരുന്നു മതിവരുവോളം പുണരുന്നു, അവളെ പുണരുന്നു മതിവരുവോളം പുണരുന്നു. മാമലനാട് വയൽനാട്, മലമതിലുകൾ തീർത്ത വയനാട്, പഴശ്ശിപ്പറങ്കികൾ ഒളിപോരടിച്ച കനകം വിളയും വയനാട്, ഈ കനകം വിളയും വയനാട്. ആദിവാസികൾ ആരാധിച്ച കാവുകളിൽ ഇവിടെ കോമരം തുള്ളിയ കോളിമരത്തറ കോവിലുയർന്നില്ലേ? ഇല്ലേ? ആദിവാസികൾ ആരാധിച്ച കാവുകളിൽ ഇവിടെ കോമരം തുള്ളിയ കോളിമരത്തറ കോവിലുയർന്നില്ലേ? കവികൾ എഴുതിയ കാവ്യങ്ങളിലെ കാടുകളിൽ ഇവിടെ ചേർപ്പൂണ്ട മുഖങ്ങൾ വഹിച്ച ഏരുകളിൽ ഇവിടെ, മുട്ടൻ ഏരുകളിൽ ഇവിടെ വനങ്ങൾ കൊള്ളയടിക്കുന്നു, പല ഫണ്ടുകൾ കൊള്ളയടിക്കുന്നു. വനങ്ങൾ കൊള്ളയടിക്കുന്നു, പല ഫണ്ടുകൾ കൊള്ളയടിക്കുന്നു. കാന്താരി മുളകൊന്നു പറിച്ചവൻ ഇന്നും അഴിയിൽ കിടക്കുന്നു. ഇതാണ് വയനാട്,
എന്നിതാണ് വയനാട്, എന്നിതാണ് വയനാട്. മാമലനാട് വയൽനാട് മലമഞ്ഞിൽ തണുത്ത വയനാട്. ഉൾനാമ്പുകൾ നരവന്നാൽ മരമാടിയ മുത്തശ്ശിയാണീ വയനാട്, മുതുമുത്തശ്ശിയാണീ വയനാട്. കൂടപ്പുറപ്പുകൾ കൂരയിൽ പല നിറ കൊടികൾ ഉയർത്തുന്നു. പല കവലകളിൽ കതറിട്ടവർ നിന്ന് വാഗ്ദാനിക്കുന്നു. കൊയ്ത്തു വണ്ടികൾ വയലേലകളിൽ കൊയ്തു മെതിക്കുമ്പോൾ പെൺവിരലുകൾ തലമുടി വകഞ്ഞു വകഞ്ഞു പേൻ പെറുക്കുന്നു, മുട്ടൻ പേൻ പെറുക്കുന്നു. തെളിഞ്ഞ കാട്ടരുവി അത് നിറഞ്ഞ മത്സ്യങ്ങൾ, തണുത്ത സസ്യങ്ങൾ, തുടിത്താള ദോഷങ്ങൾ, തീയും ചുവടുകളും തളിരണിഞ്ഞ ശാഖകളും വിടരും പുതുപുലരി. അന്നതാണ് വയനാട്, അന്നതാണ് വയനാട്. നമ്മൾ ഈ കാണുന്ന ആളുകൾക്കൊക്കെ നമുക്കൊരു ചിന്ത മാത്രമേ ഉള്ളൂ. ഗോത്രം എന്ന് പറയുമ്പോൾ ഏതോ ഗോത്രം ആയിക്കോട്ടെ, അടിയ, റാവുള, കാട്ടുനായിക്ക, ചേനക്കുറുബ, പണിയ, അവന്റെ വളർച്ച ആർക്കൊക്കെയോ ഭയപ്പെടുത്തുന്നുണ്ട്, ആരൊക്കെയോ ഭയക്കുന്നുണ്ട്. വീണ്ടും അവനെ ആ മണ്ണിലേക്ക്, ആ കുഴിയിലേക്ക്, ആ കാടിന്റെ ഉള്ളിലേക്ക്, ആ ചെളിയിലേക്ക്, കുണ്ടിലേക്ക്, ആ പുഴയിലേക്ക് വലിച്ചെറിയാനായിട്ട് നമ്മുടെ ഓരോരുത്തരുടെ മനസ്സും തുടിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതാണ് 1000 ആദിവാസി ആളുകളെ പറ്റിച്ചാൽ ഞാനും എന്റെ കുടുംബവും രക്ഷപ്പെടില്ലേ. നമ്മളൊക്കെ ആ ഒരു ചിന്തയിലേക്ക് എത്തി. കേരളത്തിന്റെ പൊതുചിന്ത, പൊതുവായൊരു ചിന്ത ഇപ്പൊ ഇങ്ങനെ എത്തി. എവിടെയാണ് ഗോത്ര വിഭാഗങ്ങൾ തിങ്ങിപ്പാർക്കുന്നത്, ആ ഏരിയയിൽ പോയിട്ട്, ആ വാസസ്ഥലത്ത് പോയിട്ട് എങ്ങനെ ആ വിഭാഗത്തിന്റെ ചരിത്രത്തെ നശിപ്പിക്കാം, എങ്ങനെ ആ വിഭാഗത്തിന്റെ കൊന്നൊടുക്കാം, എങ്ങനെ ആ വിഭാഗത്തിന്റെ എസൻസ് നമുക്ക് വലിച്ചെടുക്കാം, അവന്റെ അറിവ്, അവന്റെ പെണ്ണ്, അവന്റെ മരുന്ന്, അവന്റെ നാട്, അവന്റെ കുലം, അവന്റെ ജനതയെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് കെട്ടി പൊന്തിക്കാനായിട്ട്, അല്ലേ, വാർക്ക വീടുകൾ കെട്ടിപ്പൊന്തിക്കാനായിട്ട്, കെട്ടിട സമുച്ചയങ്ങൾ കെട്ടിപ്പൊന്തിക്കാനായിട്ട്, അവന്റെ അധികാരം അവിടെ സ്ഥാപിക്കാനായിട്ട് നമ്മൾ ഓരോ മനസ്സും തുടിച്ചുകൊണ്ടിരിക്കുന്ന വേളയാണ്. അപ്പൊ അതാണ് ഈ വരി. 1000 ആദിവാസി ആളുകളെ പറ്റിച്ചാൽ ഞാനും എന്റെ കുടുംബവും രക്ഷപ്പെടില്ലേ. 1000 ആദിവാസി ആളുകളെ പറ്റിച്ചാൽ ഞാനും എന്റെ കുടുംബവും രക്ഷപ്പെടില്ലേ. 1000 ആദിവാസി ഊരുകൾ കിട്ടിയാൽ ഞാനും എന്റെ കുടുംബവും രക്ഷപ്പെടില്ലേ. കോളനി വീടുകൾ കോഴിക്കൂടാക്കും ഞാൻ, മേലാധികാരികളെ കണ്ണടച്ചോളൂ. എന്നിട്ട് കാറു വാങ്ങും ഞങ്ങൾ, ലോറി വാങ്ങും ഞങ്ങൾ, 4 നില വീട് കെട്ടിയേന്തി നോക്കും ഞങ്ങൾ, CBSE സീറ്റ് വാങ്ങിക്കൂട്ടും, പിന്നെ ആദിവാസി ഊരും നോക്കി പല്ലിറുക്കും. ബിഎഡും കഴിഞ്ഞു ഞാൻ വീട്ടിൽ തന്നിരിക്കണോ, ആദിവാസി മക്കളെ നിങ്ങൾ വരില്ലേ. എമ്മടും കഴിഞ്ഞു ഞാൻ വീട്ടിൽ തന്നിരിക്കണോ, ആദിവാസി മക്കളെ നിങ്ങൾ വരില്ലേ. ഞങ്ങൾ വരച്ച ചിത്രം വരയ്ക്കാൻ, ഞങ്ങൾ എഴുതിയ കഥ എഴുതാൻ, ഞങ്ങൾ പറഞ്ഞ വാക്ക് പറഞ്ഞ് ഞങ്ങളോട് മത്സരിക്കാൻ. ജൂൺ മുതൽ തലയെണ്ണും വരെ മാത്രം വന്നാൽ മതി, അത് കഴിഞ്ഞാൽ ഞണ്ട് പിടി, ഓടിക്കളി, വീട് കളി, ജോസേട്ടന്റെ പറമ്പിലെ കാപ്പിപ്പറി. ജൂൺ മുതൽ തലയെണ്ണും വരെ മാത്രം വന്നാൽ മതി, അത് കഴിഞ്ഞാൽ ഞണ്ട് പിടി, ഓടിക്കളി, വീട് കളി, ജോസേട്ടന്റെ പറമ്പിലെ കാപ്പിപ്പറി. ഒരു അധ്യാപികയുടെ, ഒരു അധ്യാപകന്റെ ഒരു അധ്യയന വർഷത്തെ അന്നമാണ് ശരിക്കും പറഞ്ഞൊരു ആദിവാസി കുട്ടി. ജൂൺ മുതൽ ഞാനും ഒരു സ്കൂളിലെ ജോലി ചെയ്തുകൊണ്ടിരുന്നു. എനിക്കറിയാം ഞാൻ നിന്ന സ്കൂളിലെ അനുഭവം. ഗോത്ര മക്കളുടെ, ഞാൻ ആ ഗോത്രത്തിൽപ്പെടുന്ന ഒരാളായതുകൊണ്ട് ജൂൺ മുതൽ ജൂലൈ, ഓഗസ്റ്റ് വരെ ഓടിച്ചിട്ട് പിടിക്കും മക്കളെ. അത് കഴിഞ്ഞാൽ ആ മക്കളുടെ അവസ്ഥ. അപ്പൊ നമ്മൾ എവിടെയാണ് നമ്മൾ പറയുന്നത്? ആദിവാസി കുട്ടികൾക്ക് MRS പോലുള്ള ഹോസ്റ്റലുകൾ വെച്ചിട്ടുണ്ട്. ഒത്തിരി പണം നമ്മൾ അവിടെ ചെലവഴിക്കുന്നുണ്ട്.
പക്ഷെ ഇതൊക്കെ ആരുടെ കൈകളിലേക്ക് പോകുന്നു എന്നുള്ളത് അറിയുന്നില്ല. അവിടെയും നമ്മൾ തന്നെയാണ് ഇടനിലക്കാരായി എത്തുന്നത്. അപ്പൊ എവിടെയാണ് ശരിക്കും പറഞ്ഞത് സ്വാതന്ത്ര്യം? ഒരു വിഭാഗത്തിനുള്ള സ്വാതന്ത്ര്യം നമ്മൾ എവിടെയാണ് കൊടുത്തേക്കുന്നത്? ഒരു കാഴ്ചയാണ്. അതായത് ചുരമിറങ്ങുന്ന ആദിവാസി വധു. നമ്മളൊരു ഗോത്രത്തെ കൊല്ലുമ്പോൾ അവന്റെ ചരിത്രത്തെയാണ് കൊന്നുകൊണ്ടിരിക്കുന്നത്. അവന്റെ ചരിത്രം നശിപ്പിച്ചാൽ മതി, ഒരു ഗോത്രം തന്നെ ഇല്ലാതാവും, ഒരു ജനത തന്നെ ഇല്ലാതാവും. അതുപോലെ തന്നെയാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ കടത്തനാടിന്റെ മണ്ണിൽ നിന്നുകൊണ്ട് തന്നെ പറയുകയാണ്, ഏറ്റവും കൂടുതൽ ആദിവാസി മേഖലയിൽ വന്നിട്ടുള്ള വലിയൊരു ചൂഷണമാണ് കുറ്റിയാടി കല്യാണം എന്ന് പറയുന്നത്. വടകര, നാദാപുരം, കുറ്റിയാടി, കണ്ണൂർ, ശ്രീകണ്ഠാപുരം എന്നിവരെ സ്ഥലങ്ങളിലേക്ക് നടക്കുന്ന കുറ്റിയാടി കല്യാണം അതിഭീകരമായിട്ട് ഒരു ജനതയുടെ അവന്റെ സംസ്കാരത്തെ, ആചാരത്തെ, അനുഷ്ഠാനത്തെ, അവന്റെ സ്വത്വത്തെ, ആ കുലത്തെ തന്നെ ഇല്ലാതാക്കിക്കൊണ്ടുള്ള ഒരു അതിഭീകരമായ ഒരു സംഭവമാണ് കുറ്റിയാടി കല്യാണം. കാട് കീരേഞ്ചനെ കണ്ടേ മാ കെങ്കിരമാതി, കാടു തന്ത കാതോലെ കണ്ടേ മാ കെങ്കിരമാതി. അതായത് പൂർവീര് തന്നിട്ടുള്ള അവന്റെ ആചാരവും അനുഷ്ഠാനവും കാണാതിരിക്കരുത്, നിങ്ങളത് കാണണം. അപ്പൊ നമ്മൾ ഇന്റർകാസ്റ്റ് മാരേജ് ഒക്കെ പറയുമ്പോ ശരിക്കും നല്ലതാണ്. പക്ഷേ ആ നല്ലതിനപ്പുറം ഭീകരമായിട്ടുള്ള അപകടവും അതിൽ ഒളിഞ്ഞു കാണുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ കാട് കീരേഞ്ചനെ കണ്ടേ മാ കെങ്കിരമാതി, കാടു തന്ത കാതോലെ കണ്ടേ മാ കെങ്കിരമാതി. പുള്ളക്കുളി നിഞ്ചനെ കണ്ടേ മാ കെങ്കിരമാതി, നമ്മ മക്ക പെരുവൈ തെറ്റി പോഞ്ചുടോ കെങ്കിരമാതി. ഒത്തു കളിച്ചു നടന്ന നാമൊക്കെ ഏടെ പോയോ, ഒത്തു ചിരിച്ചു നടന്ന നാമൊക്കെ ഏടെ പോയോ. ഒറ്റ പിരലി കിടന്ന നമ്മ ഒത്തൊരുമയേടെ പോയോ, സിമ്മി കോയ്മ തന്ന നമ്മ ഒത്തൊരുമയേടെ പോയോ. കൂടെ പൂറാന്തനെ കണ്ടേലും നാമു ചിരിക്കൂ, കൂരേലിയൊഞ്ചിച്ചു നിഞ്ചലും നാമു മലയോ. കൂടെ പൂറാന്തനെ കണ്ടേലും നാമു ചിരിക്കൂ, കൂരേലിയൊഞ്ചിച്ചു നിഞ്ചലും നാമു മലയോ. മരട് കേറിഞ്ച മേലാളുമാരൊക്കെ ഊരിൽ പൊണ്ണുണ്ടെ നോക്കി ചേരൂ, കുറ്റ്യാടി ചന്തക്ക് താലിയും കെട്ടി വയനാട് പൊണ്ണുക പോടിഞ്ചേരൂ. വയനാട് കേറിഞ്ച മേലാളുമാരൊക്കെ ഊരിൽ പൊണ്ണുണ്ടെ നോക്കി ചേരൂ, കുറ്റ്യാടി ചന്തക്ക് താലിയും കെട്ടി വയനാട് പൊണ്ണുക പോടിഞ്ചേരൂ. മലമീ ഒഞ്ചിച്ചു നിഞ്ചളം നമ്മ കുലം മുടിയാ, നിങ്ങ നോക്കുമീ ഒഞ്ചിച്ചു നിഞ്ചളം നമ്മ കുലം മുടിയാ. നിങ്ങ മലമീ ഒഞ്ചിച്ചു നിഞ്ചളം നമ്മ കുലം മുടിയാ, നിങ്ങ നോക്കുമീ ഒഞ്ചിച്ചു നിഞ്ചളം നമ്മ കുലം മുടിയാ. നാം ഒഞ്ചിച്ചു നിഞ്ചള കാടൊക്ക കൂട്ടുകൂടൂ, നാം ഒഞ്ചായി നടന്നള കാടൊക്ക പാട്ടുപാടൂ. മുഞ്ചിച്ചു നിഞ്ചള കാടൊക്ക കൂട്ടുകൂടൂ, നാം മുഞ്ചായി നടന്നള കാടൊക്ക പാട്ടുപാടൂ. നമ്മ നാടേ നമ്മ മണ്ണേ നമ്മ വെച്ച കഞ്ച പേര മക്കളെ, ഇനി നാം അടിവയാവ പാട് കാണിയോ. നമ്മ കുലത്തുടെ ഒഞ്ചായി കൂട്ടിപ്പിടിച്ചു നിങ്ക ഒഞ്ചായി വളരണോ. കാട് കീരഞ്ജനെ കണ്ടേ മാ കെങ്കിരമാതി, കാടു തന്ത കാതോലെ കണ്ടേ മാ കെങ്കിരമാതി.
കുളി നിഞ്ചനെ കണ്ടേ മാക്കിരമാതി നമ്മ മക്ക പെരുവൈ തെറ്റി പോഞ്ചുടോ കെങ്കിരമാതി. ഒരു ജനത മരിച്ചുകൊണ്ടിരിക്കുക. അവന്റെ കല, ഇന്നവന്റെ ആചാരം, അനുഷ്ഠാനം എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവന്റെ കാട് പോയി, അവന്റെ മണ്ണ് പോയി, അവന്റെ പെണ്ണ് പോയി, അവന്റെ സംഗീതം പോയി. അപ്പോ അവൻ പാടുകയാണ്, അല്ലെങ്കിൽ അവൾ പാടുകയാണ്, അല്ലെങ്കിൽ ആ അമ്മ പാടുകയാണ്, അച്ഛൻ പാടുകയാണ്, വളരെ വേദനയോടുകൂടി. ഇവിടെ ഒരു ജനത മരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു ജനത അധികാരത്തിൽ വന്നിട്ട് അവന്റെ മേലെ കയറിയിരുന്നിട്ട് അവന്റെ സ്വത്വം എന്താ, അവന്റെ ജീവിതം എന്താ എന്നറിയാതെ അവൻ ഇപ്പോഴും പഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിങ്ങനെ മാധ്യമങ്ങളിലൂടെയും നേരിട്ടും അല്ലാതെയും നമ്മുടെ മനസ്സുകൊണ്ട് പോലും ഒന്നും ചെയ്യാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ലെങ്കിലും നമ്മുടെ മനസ്സുകൊണ്ടെങ്കിലും ഒരു തവണയെങ്കിലും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാവും, എനിക്ക് ആദിവാസി മേഖലയിൽ ഒന്ന് പോയിരുന്നെങ്കിൽ എന്ന്. ഇപ്പിമലക്കാട്ടിലെ പുള്ളിക്കുയലൻ കളിക്കമ്പള അമ്മായ മഞ്ജുവിന്റെ കാട്ടിലെ തുള്ളിമയ വന്നു നീരു നിറഞ്ചുള കെങ്കിരമാതി. ഇപ്പിമലക്കാട്ടിലെ പുള്ളിക്കുയലന കളിക്കമ്പള അമ്മായ മഞ്ജുവിന്റെ കാട്ടിലെ തുള്ളിമയ വന്നു നീരു നിറഞ്ചുള കെങ്കിരമാതി. ഇടവപ്പാതി പെയ്യിഞ്ചോ പാടിയടഞ്ചമയെ തുള്ളി തുള്ളി പാടിയടഞ്ചമയെ. ഇടവപ്പാതി പെയ്യിഞ്ചോ പാടിയടഞ്ചമയെ തുള്ളി തുള്ളി പാടിയടഞ്ചമയെ. കാടു നനഞ്ച കാട്ടുപൂവും തേനും നനഞ്ച മണ്ണു നനഞ്ച മനണും കൂടും നനഞ്ച. കാടു നനഞ്ച കാട്ടുപൂവും തേനും നനഞ്ച മണ്ണു നനഞ്ച മനണും കൂടും നനഞ്ച. ഇപ്പിമലക്കാട്ടിലെ പുള്ളിക്കുയലന കളിക്കമ്പളമായ മഞ്ജുവിന്റെ കാട്ടിലെ തുള്ളിമയ വന്നു നീരു നിറഞ്ചുള കെങ്കിരമാതി. കർക്കിട മാതത്തിലീ നൂഞ്ചി പൊറുക്കാം, കരിഞ്ഞെണ്ടു പൊടിക്കാം, കുണ്ടുഞ്ഞെണ്ടു പൊടിക്കാം. കർക്കിട മാതത്തിലീ നൂഞ്ചി പൊറുക്കാം, കരിഞ്ഞെണ്ടു പൊടിക്കാം, കുണ്ടുഞ്ഞെണ്ടു പൊടിക്കാം. കന്നിമാതത്തിലീ നാങ്കയ്യനതന ചെയ്യൂ, കന്നിമാതത്തിലീ നാങ്കയ്യനതന ചെയ്യൂ. കർക്കിട മാതത്തിലീ നൂഞ്ചി പൊറുക്കാം, കരിഞ്ഞെണ്ടു പൊടിക്കാം, കുണ്ടുഞ്ഞെണ്ടു പൊടിക്കാം. കന്നിമാതത്തിലീ നാങ്കയ്യനാഥന ചെയ്യൂ, കന്നിമാതത്തിലീ നാങ്കയ്യനാഥന ചെയ്യൂ. കാടുപോയ തോട്ടുമീനു കാണി, കാട്ടുചീര കാട്ടുപയ ഒഞ്ചും കാണി. കാടുപോയ തോട്ടുമീനു കാണി, കാട്ടുചീര കാട്ടുപയ ഒഞ്ചു കാണി. നാങ്കയ്യനാഥന ചെയ്വോ, നാങ്കയ്യനാഥന ചെയ്വോ, നാങ്കയ്യനാഥന ചെയ്വോ, നാങ്കയ്യനാഥന ചെയ്വോ. കാടുപോയ കാട്ടുതേൻ കാണി, കാടുപാട്ട് കാട് കമ്പള ഒഞ്ചു കാണി. കാടുപോയ കാട്ടുതേൻ കാണി, കാട്ടുപാട്ട് കാട് കമ്പള ഒഞ്ചു കാണി. നാങ്കയ്യനാഥന ചെയ്വോ, നാങ്കയ്യനാഥന ചെയ്വോ, നാങ്കയ്യനാഥന ചെയ്വോ, നാങ്കയ്യനാഥന ചെയ്വോ. കയോ കളി കാണുവ അയവുള്ള നല്ല മലമേലെ നിഞ്ചണ. കാവിൽ തെയ്യവുറഞ്ചു പറഞ്ചനെ കാണാ. കയോ കളി കാണുവ അയവുള്ള നല്ല മലമേലെ നിഞ്ചണ.
കാവിലി തയ്യ ഉറഞ്ചു പറഞ്ഞതേ കാണാ നാങ്കയനാഥനെ ചെയ്വോ നാങ്കയനാഥനെ ചെയ്വോ നാങ്കയനാഥനെ ചെയ്വോ നാങ്കയനാഥനെ ചെയ്വോ. കാട് പോയി, കാട്ടുചീര പോയി, കാട്ടിലെ മരുന്ന് പോയി, കാട്ടു തേന് പോയി. കർക്കിടക മാസം വന്നാൽ ഞങ്ങൾ എന്ത് ചെയ്യും? കന്നിമാസം വന്നാൽ ഞങ്ങൾ എന്ത് ചെയ്യും? കാടിന്റെ വേദന. നമ്മളൊക്കെ ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ 30, 40, 35 കിലോ അരിയൊക്കെ നമ്മൾ ഓരോ മേഖലയിലേക്കും നമ്മുടെ ഓരോ പ്രസ്ഥാനത്തിന്റെ പേരിൽ, ഓരോ സംഘടനയുടെ പേരിൽ നമ്മൾ എത്തിക്കുന്നത്. ഇതിനു മുമ്പേ കാടൻ എന്ന് പറയുമ്പോൾ നാരക്കിഴങ്ങ്, നൂറക്കിഴങ്ങ്, കാശില്, തേന്, പുഴയിലെ വെള്ളം, ഫിൽറ്ററൊന്നല്ല, ഫിൽറ്റർ ഇട്ടിട്ടല്ല, പുഴയിലെ വെള്ളം എല്ലാം കഴിച്ച് ജീവിച്ച ഒരു ജനത. അവന്റെ കരുത്തും അവന്റെ ജീവിതവും വയനാട് എന്ന് പറയുന്ന, അട്ടപ്പാടി എന്ന് പറയുന്ന, കാസർഗോഡ് എന്ന് പറയുന്ന, ഇടുക്കി എന്ന് പറയുന്ന കാണി വിഭാഗത്തിന്റെ, തിരുവനന്തപുരം കാണി വിഭാഗത്തിലെ ആളുകൾ എന്നൊക്കെ പറയുന്ന മാവില, മലവേട്ടുവ, വേട്ടുവ, ഇരുള, കുറുബ, കാട്ടുനായിക്ക എന്നൊക്കെ പറയുന്ന, ചോലനായിക്ക എന്നൊക്കെ പറയുന്ന വിഭാഗങ്ങൾ അവരുടെ ദേശം അധ്വാനിച്ച് കനകം വിളിയിക്കുന്ന മണ്ണാക്കി മാറ്റിയപ്പോൾ അധികാരത്തിന്റെ കണക്ക് പുസ്തകം തുറന്നുകൊണ്ട് നമ്മളാണ് ആ മണ്ണിനെ വേദനിപ്പിക്കാൻ എത്തിച്ചെന്നത്. അപ്പൊ ഇവിടെ മഴയെ കുറിച്ച് പാടുകയാണ്. മഴേ മഴേ പെയ്യൂ, മലക്കാരിനെ കണ്ണു തുറക്കാട്ടെ, പുയയെ പുയയെ നിറഞ്ഞു നിലാവുദിച്ചനെ കണ്ടു മയങ്ങാട്ടെ. എന്തൊക്കെ വന്നാലും അവന്റെ മനസ്സൊന്ന് തണുക്കണമെങ്കിൽ നടുക്കൊരു തീയും ആരവങ്ങളും ചുവടുകളും അവന്റെ ആളുകളും, അത് മാത്രം മതി അവൻ്റെ ഒരു നേരത്തെ സന്തോഷം. അവൻ മഴയെ വിളിക്കുകയാണ്, ആ ദേശം മഴയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. മഴയെ മഴയെ പെയ്യൂ, മലക്കാരിനെ കണ്ണു തുറക്കാട്ടെ, പുയയെ പുയയെ നിറഞ്ഞു നിലാവുദിച്ചനെ കണ്ടു മയങ്ങാട്ടെ, പുള്ളിച്ചേലെ കണ്ടേമാ, കല്ല മുടച്ചിലു കണ്ടേമാ, പുള്ളിക്കുയലനെ കണ്ടേമാ, തിരുവണക്കെട്ടും കണ്ടേമാ, പുള്ളിച്ചേലെ കണ്ടാണ്ടൊഞ്ചു പോവാരെ, നാനു പുള്ളിക്കുയലനെ കൂട്ടാ തൊഞ്ചു പോകി, പുള്ളിച്ചേലെ കണ്ടാണ്ടൊഞ്ചു പോവാരെ, നാനു പുള്ളിക്കുയലനെ കൂട്ടാ തൊഞ്ചും പോകി. മഴയെ മഴയെ പെയ്യൂ, മലക്കാരിനെ കണ്ണു തുറക്കാട്ടെ, പുയയെ പുയയെ നിറഞ്ഞു നിലാവുദിച്ചനെ കണ്ടു മയങ്ങാട്ടെ. ചാവച്ചപ്പൂ മയക്കി വന്നവളു, നാനു കാണുവ വന്ന പകുതി പൊന്നിവളോ, പയക്കം പറഞ്ഞു കളിച്ച നാനിലവാ, നിന്ന തുണ്ടടി തുടിക്കും മയങ്ങി പോയലവോ. ചാവച്ചപ്പൂ മയക്കി വന്നവളു, നാനു കാണുവ വന്ന പകുതി പൊന്നിവളോ, പയക്കം പറഞ്ഞു കളിച്ച നാനിലവാ, നിന്ന തുണ്ടടി തുടിക്കും മയങ്ങി പോയലവോ. മീനു മിനുക്കെ കാട്ടിലീ, കണ്ണിപ്പരലു തോട്ടിലീ, മീനു മിനുക്കെ കാട്ടിലീ, കണ്ണിപ്പരലു തോട്ടിലീ, പഞ്ചാങ്കാരൻ ബക്കി പോലെ നിന്നെ മലഞ്ചാവേ, നാനു പഞ്ചാങ്കാരൻ ബക്കി പോലെ നിന്നെ മലഞ്ചാവേ, പഞ്ചാങ്കാരൻ ബക്കി പോലെ നിന്നെ മലഞ്ചാവേ, നാനു പഞ്ചാങ്കാരൻ ബക്കി പോലെ നിന്നെ മലഞ്ചാവേ. മഴയെ മഴയെ പെയ്യൂ, മലക്കാരിനെ കണ്ണു തുറക്കാട്ടെ, പുയയെ പുയയെ നിറഞ്ഞു നിലാവുദിച്ചനെ കണ്ടു മയങ്ങാട്ടെ. ഒരു വിശപ്പിന്റെ പേരിൽ അട്ടപ്പാടി, നമുക്കറിയാം വാർത്ത ഇന്ന് വേദനിച്ച വാർത്തയാണ്.
വിശപ്പിന്റെ പേരിൽ സ്വന്തം ജീവൻ തന്നെ ഒരു സമൂഹത്തിന് വേണ്ടി ബലി കൊടുത്ത ഒരു ആദിവാസി മഹാനാണ് നമ്മളേക്ക് വിട്ടുപോയ മധു. അതുപോലെ തന്നെയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വിശ്വനാഥൻ എന്ന് പറയുന്ന മെഡിക്കൽ കോളേജിന്റെ പരിസരത്ത് വിശ്വനാഥൻ എന്ന് പറയുന്ന ഒരു പണിയ വിഭാഗത്തിൽപ്പെട്ട ഒരു യുവാവിനെ തൂങ്ങി മരിച്ച നിലയിൽ എന്ന് പറഞ്ഞ വാർത്ത കണ്ടു. നമുക്കറിയാം വേദന ഒരു ജനത ബീരാജപ്പെട്ട മുതലിങ്ങോട്ടുള്ള കുടകിലെ പല സ്ഥലങ്ങളിലും ഗോത്രവിഭാഗത്തിലെ ആളുകളെ വേലയ്ക്ക് കൊണ്ടുപോയി പൈസയുടെ കാര്യത്തിലും കണക്കിന്റെ കാര്യത്തിലും വരുമ്പോൾ ജീവിതം എന്ന് പറയുന്നത് അവിടെ നഷ്ടമായിട്ട് വരുന്ന ബോഡി മാത്രം, സ്വന്തം വീട്ടിൽ കൊണ്ട് തന്നെ പോസ്റ്റ്മോർട്ടം പോലും നടത്താൻ പറ്റാത്ത അവസ്ഥയിൽ കിട്ടുന്ന ബോഡികൾ മാത്രം എത്രയോ അപ്പൊ ഇങ്ങനെ പറയുന്ന കാടേ എന്ന ചാവുകു കൂട്ടിയിളപ്പ ആരുളോ തെക്കും നെഞ്ചോ വടക്കും നെഞ്ചോ ഓതക്കാറ്റീവാ. കാടേ, എന്റെ മരണത്തിന് കൂട്ടിരിക്കാൻ ആരുണ്ട്? തെക്കു നിന്നോ വടക്കു നിന്നോ ഒരു ഓതക്കാറ്റെങ്കിലും വന്നാൽ മതി. എന്റെ സമൂഹം, എന്റെ വീടിന് ചുറ്റിനിരിക്കുന്ന സമൂഹം അവൻ എന്നെ ഇങ്ങനെ ആക്കിയത്. ഇത് പറയുന്നൊരു ചൊല്ല്. കാടേ എന്ന ചാവുകു കൂട്ടിയിളപ്പാരുളോ കാടേ എന്ന ചാവുകു കൂട്ടിയിളപ്പാരുളോ തെക്കും നെഞ്ചോ വടക്കും നെഞ്ചോ ഓതക്കാറ്റീവാ. കാടേ എന്ന ചാവുകു കൂട്ടിയിളപ്പാരുളോ തെക്കും നെഞ്ചോ വടക്കും നെഞ്ചോ ഓതക്കാറ്റീവാ. കമ്പിപ്പൊണ്ണോ മാതം തീകഞ്ചവളും വെച്ചും പേരും നോക്കുക ഇഞ്ചു ആരുളോ കാടു നിറഞ്ചള പുയയും നിറഞ്ചള മരുന്നും നീരും തരുവ ഇഞ്ചു ആരുളോ കുഞ്ഞിക്കാലു പുറന്തനയേക്കു കണ്ണു നിറഞ്ചു കാണാടൂ മണ്ണും മനണു കലങ്കി മറിഞ്ചനയുള്ളു നിറഞ്ചു കാണാടൂ കുഞ്ഞിക്കാലു പുറന്തനയേക്കു കണ്ണു നിറഞ്ചു കാണാടൂ മണ്ണും മനണു കലങ്കി മറിഞ്ചനയുള്ളു നിറഞ്ചു കാണാടൂ. കാടേ എന്ന ചാവുകു കൂട്ടിയിളപ്പാരുളോ തെക്കും നെഞ്ചോ വടക്കും നെഞ്ചോ ഓതക്കാറ്റീവാ ഓതക്കാറ്റീവാ. ഉത്തി കമ്പള വള്ളി മൂല കമ്പള കാലുമ്പേ കോമര കയ്യുമ്പേ കോമര അരത്തിലെ കോമരാണോ ഉത്തി കമ്പള വള്ളി മൂല കമ്പള കാലുമ്പേ കോമര കയ്യുമ്പേ കോമര അരത്തിലെ കോമരാണോ ഉള്ളവീന്റെ മുട്ടി ചിലിക്കായും പൂവന്തുള്ള കുയുവാൻ പോകമ്മ ചെറുവാൻ പോകമ്മ അരത്തിലെ കോമരാണോ ഉള്ളവീന്റെ മുടി ചിലിക്കായും പൂവന്തുള്ള കുയുവാൻ പോകമ്മ ചെറുവാൻ പോകമ്മ അരത്തിലെ കോമരാണോ ഔത്തി കമ്പളന വള്ളി മൂല കമ്പള കാലുമ്പേ കോമര കയ്യുമ്പേ കോമര അരത്തിലെ കോമരാണോ ഊത്തി കമ്പളന വള്ളി മൂല കമ്പള കാലുമ്പേ കോമര കയ്യുമ്പേ കോമര അരത്തിലെ കോമരാണോ അങ്കൂടും
മലന മേലെ വകന്താന ഇങ്ങോട്ടു മലന താകെ വകന്താന വയനാട് മക്കള പാട്ട് കളിന്താന വയനാട് മക്കള ചിരി കളിന്താന അങ്ങോട്ടുമല ഇങ്ങോട്ടുമല ചെമ്പമാലെ ചോയി മമന കണ്ണിലുള്ള കണ്ണുവള്ള ചിപ്പി ചിപ്പി കല്ലുമ്പള ചീര വീത്തു ചോയി മമന കണ്ണിലുള്ള കണ്ണുവള്ള. 3 തുടി ഒരു ചീനക്കുഴൽ ഒരു നാടിനെ കുട്ടിപ്പാടി ഉണർത്തിയ നാടിന് കാവലായ ആളുകൾ. പൊതുസമൂഹം അവർക്ക് വെച്ച് നീട്ടുന്ന പണിയനെന്നും കുളിക്കാത്തവനെന്നും വിദ്യാഭ്യാസം ഇല്ലാത്തവനെന്നും കള്ളനെന്നും മുദ്ര കുത്തുന്ന ആ മുദ്ര എടുത്തു മാറ്റി ഇപ്പൊ വളർന്നു വരുന്ന മക്കൾക്ക് അവർ നല്ല, നമ്മളൊക്കെ സംസാരിക്കാറുണ്ട് ആദിവാസികളെ, കേരളത്തിലെ ഗോത്രങ്ങളെ അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരണം. എന്താണ് ഈ മുഖ്യധാര എന്നുള്ളതും കൂടി നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നമ്മളൊരു സൈഡിൽ നിന്ന് മാറിക്കൊടുത്താൽ മതി. നമ്മൾ നിൽക്കുന്ന അവിടുന്ന് നമ്മുടെ ചൂണ്ടുവിരലും നമ്മുടെ തുറിച്ച കണ്ണുകളും നമ്മുടെ ക്യാമറ കണ്ണുകളും ഒന്ന് മാറിക്കൊടുത്താൽ തീർച്ചയായിട്ടും അവർ ആഗ്രഹിച്ച രീതിയിൽ, അവരാഗ്രഹിക്കുന്ന രീതിയിൽ ആ കാടിന് വളരാൻ പറ്റും. കാടിനെ കാടിൻ്റെതായ രീതിയിലേക്ക് വിട്ടാൽ പോരെ. അതല്ലേ നമ്മുടെ കേരളത്തിന്റെ മഹത്തായ സംസ്കാരം എന്ന് പറയുന്നത്. സമയം അതിക്രമിച്ചു. ഞാൻ പേര് വിനു കുടുസൻ, വയനാട് പനമരം ദേശം. ഞാനിപ്പോ ചൊല്ലിയതും ചൊല്ലി പാടിയതും വയനാട്ടിലെ ഏറ്റവും വലിയ ഗോത്ര വിഭാഗമായ കിനാദികർ എന്നറിയപ്പെടുന്ന, പണിയർ എന്നറിയപ്പെടുന്ന വിഭാഗത്തിന്റെ ചൊല്ലുകളാണ്. നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന ആളുകൾ കേട്ടിട്ട് ചിലപ്പോൾ വിചാരിക്കും ഇതെന്ത് ഭാഷ, കാടന്റെ ഭാഷ. അങ്ങനെ പറയാം. നമ്മളൊക്കെ പറയുമ്പോൾ എല്ലാവരും പറയുന്ന വാണങ്ങൾ, പട്ടിക്കാട്, കാടൻ, അങ്ങനെയൊക്കെ പറയാം. അപ്പൊ അതുപോലെ ആ ഒരു ഭാഷയാണ്. അപ്പൊ ഞാൻ എൻ്റെ ഈ വേദി മനോഹരമായി കണ്ടു. ഇന്നലെ ഞാനിവിടെ ഉണ്ടായിരുന്നു. നല്ല വയനാട് കടത്തനാട് ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഒരുക്കിയ സംഘാടകർക്ക് ഇതിൻ്റെ എല്ലാവിധ സ്നേഹവും വയനാടിൻ്റെ സ്നേഹവും നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഈ വേദിയിൽ ഇങ്ങനെ ഒരു അവസരം ലഭിക്കുന്നതിന് വേണ്ടി എന്നെ ഇവിടെ എത്തിച്ച നമ്മുടെയൊക്കെ പ്രിയങ്കരനായ കൽപ്പറ്റ നാരായണ മാഷുണ്ട്. ആ മാഷിന് വയനാടൻ ഗോത്രത്തിൻ്റെ പേരിൽ, കേരളത്തിലെ ഗോത്രത്തിൻ്റെ പേരിൽ എല്ലാവിധ സ്നേഹവും സ്നേഹ അന്വേഷണവും നന്ദിയും അറിയിച്ചുകൊണ്ട് എൻ്റെ അവസാനത്തെ ചൊല്ലിലേക്ക് കടക്കുകയാണ്. തെയ്യം, കോമരം. ഒരു വ്യക്തി, ഒരാൾ അവൻ്റെ ജനനം മുതൽ മരണം വരെയുള്ള അവൻ്റെ ആഘോഷങ്ങളിൽ പാടിപ്പറയുന്ന ഒന്നാണ് പേനമ്പാട്ട്. അവൻ്റെ ആത്മാവിനെ ആവാഹിച്ച് അവനെ ഒരു സ്ഥലത്ത് കൊണ്ടിരുത്തുമ്പോൾ അപ്പൻ മുത്തി അമ്മ മുത്തിയൊക്കെ പറയും ഞങ്ങളുടെ ഭാഷയിൽ. ആ ചൊല്ലി അവസാനിപ്പിച്ച് ഞാൻ വന്നൊരു വാതയോടെ നാടുമുണ്ടേ ലാലി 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 ലേ ലാലി ലാലി ലേലി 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 ലേലോ ലാലി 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 ലേ ലാലി ലാലി ലേലി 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 ലേലോ ലാലി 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 ലേ ലാലി ലാലി ലേലി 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 ലേലോ അയ്യാരപ്പന കുഞ്ചും കുടിയും കുണ്ടലുവല്ലി പകത്തപ്പന വാളും പരിചയ ഒള്ളിന കിണ്ടി ലാലി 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 ലേ ലാലി ലാലി ലേലി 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 ലേലോ ലാലി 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 ലേ ലാലി ലാലി ലേലി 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 ലേലോ വന്നൊരു വാള് പണ്ടൊരു തുടിയടു കുഞ്ചും കുടിയപ്പോ അയ്യാരപ്പന പന്തിരുകുലവും പന്തിരുനാട് വന്നൊരു വാളട് പണ്ടൊരു തുടിയടു കുഞ്ചും കുടിയപ്പോ അയ്യാരപ്പന പന്തിരുകുലവും പന്തിരുനാട് ലാലി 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 ലേ ലാലി ലാലി ലേലി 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 ലേലോ ലാലി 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 ലേ ലാലി ലാലി ലേലി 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 ലേലോ
പാകത്തപ്പൻ പാലിയത്തമ്മ കുത്തപ്പന്മാര് പാടി പറഞ്ഞു കളിച്ചു വരും ഈ പന്തിരുനാട്. പാകത്തപ്പൻ പാലിയത്തമ്മ കുത്തപ്പന്മാര് പാടി പറഞ്ഞു കളിച്ചു വരും ഈ പന്തിരുനാട്. ലാലില്ലാലി ലാലിലേ ലാലില്ലാലി ലേലില്ലലി ലേലില്ലാ ലേലില്ലാലോ. വന്നൊരു വാളട് പണ്ടട് തുടിയട് കുഞ്ചും കുടിയപ്പൂ അയ്യാരപ്പന പന്തിരുകുലവും പന്തിരുനാട്. വന്നൊരു വാളട് പണ്ടട് തുടിയട് കുഞ്ചും കുടിയപ്പൂ അയ്യാരപ്പന പന്തിരുകുലവും പന്തിരുനാട്. ലാലില്ലാലി ലാലിലേ ലാലില്ലാലി ലേലില്ലലി ലേലില്ലാ ലേലില്ലാലോ. ലാലില്ലാലി ലാലിലേ ലാലില്ലാലി ലേലില്ലലി ലേലില്ലാ ലേലില്ലാലോ. ലാലി ലാലിലേ ലാലില്ലാലി ലേലില്ലലി ലേലില്ലാ ലേലില്ലാലോ. ലാലി ലാലിലേ ലാലില്ലാലി ലേലില്ലലി ലേലില്ലാ ലേലില്ലാലോ. ഓ ഇച്ചിരിനെ പഠിച്ചവനെ കാണാത്തവനെ കൊണ്ടേ പെട്ടോലെ ഇച്ചിരി പിടിച്ച് കണ്ടനെ കാണുമ്പോ അന്തരം വരുമ്പോ നിങ്ങളുടെ കാര്യം പഞ്ചായത്തിലെ നിങ്ങളുടെ നാട് തലക്കം പൂവിനെ പുറത്തു ഒരു കണ്ടടക്ക ഒരു കണ്ടം വെച്ചിട്ട് എനക്ക് കിട്ടും കാണി എന്ത് വിട്ടു കാര്യപ്പെട്ടു താച്ചേ. കടത്തനാടിന്റെ ഈ മണ്ണിൽ ഇങ്ങനെ ഒരു വേദി കിട്ടിയതിൽ അഭിമാനിക്കുന്നു. വയനാടിന്റെ ഭാഷ, വയനാടിന്റെ താളം, വയനാടിന്റെ ഒരു ശബ്ദം ഇങ്ങനെ ഇവിടെയുള്ള ഈ മണ്ണിലേക്ക് എത്തിച്ചതിൽ ഒത്തിരി സന്തോഷത്തോടെ ഒത്തിരി നന്ദിയോടെ ഇവിടെ വാങ്ങുന്നു. താങ്ക് യു.